ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണിത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു വെട്ടപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഇതെൻ്റെ ഉമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ. ഉമ്മയുടെ ഒരുപാട് ഇതുപോലത്തെ റെസിപ്പീസൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യം മൈദപ്പൊടി നന്നായി അരിച്ചെടുക്കുകയാണ്. ഇവിടെ ഞാൻ 1 kg മൈദയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അരിച്ചെടുത്ത മൈദയിലേക്ക് നമുക്ക് കുറച്ച് കരിഞ്ജീരകം, ഒരു 4 ടീസ്പൂൺ കരിഞ്ജീരകമാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ വേണ്ടത് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി നന്നായി കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ആവശ്യത്തിന് ഓയിലും കൂടെ ഒഴിച്ച് നന്നായി കുഴച്ചെടുക്കുക. ഇനി മാവ് കൗണ്ടർ ടോപ്പിലിട്ട് നന്നായി കുഴച്ചെടുക്കുക. അതിനുശേഷം ഒരു പ്ലേറ്റിൽ കുറച്ച് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഡോനെ നമ്മൾ ഒരു 7 പീസായി കട്ട് ചെയ്യുക. അത് പരത്തിയെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളത് പീസായി കട്ട് ചെയ്യുന്നത്. ഇനി ഓരോ പീസ് എടുത്ത് നമ്മൾ തിന്നായി പരത്തിയെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഒരു പീസ് എടുക്കുക, അതിന് ശേഷം പൊടിയിലൊന്ന് ഡിപ്പ് ചെയ്യുക, എന്നിട്ട് നല്ല തിന്നായി പരത്തിയെടുക്കുക. അതിൻ്റെ തിക്നെസ് കുറയുമ്പോൾ ക്രിസ്പിനെസ് കൂടും. നല്ല ഇതാ ഇതുപോലെ വലിയൊരു ഷീറ്റാക്കിയിട്ട് നമ്മൾ പരത്തിയെടുക്കുകയാണ് വേണ്ടത്. ഇനി ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ആദ്യം നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ഓരോ പീസ് എടുത്ത് ഇതുപോലെ ഡയമണ്ട് കട്ട്സ് പോലെ കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം എല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റണം. ഇനിയും ഒരുപാട് കട്ട് ചെയ്യാനുണ്ട്. ഇതാ കണ്ടില്ലേ, കട്ടിങ് കഴിഞ്ഞാൽ പിന്നെ നേരെ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല ചൂടായിരിക്കണം എണ്ണ. അപ്പോൾ നമ്മുടെ വെട്ടപ്പം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ക്രിസ്പിയാണിത്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. കുറച്ച് കുഴക്കേണ്ട വെട്ടേണ്ട പണി മാത്രമേ ഉള്ളൂ ഇതിന്. അപ്പോൾ കുറച്ച് മെനക്കെട്ടാൽ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ബേക്കറി വീട്ടിൽ തന്നെ തയ്യാറാക്കാം. കുട്ടികൾക്കൊന്നും വാങ്ങിച്ചു കൊടുക്കുന്ന ബേക്കറി അത്ര നല്ലതൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ വളരെ ഈസിയായി വെറുതെ ഇരുന്ന് കഴിക്കണം. നല്ല രസമാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ക്രിസ്പി വെട്ടപ്പം റെഡി ആയിട്ടുണ്ട്. ഈ കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.